നമസ്കാരം. ഹിജാബ് വിഷയത്തിൽ വിധി പറഞ്ഞ ജഡ്ജിമാർക്കെതിരെ അപകീർത്തികരമായ രീതിയിൽ പ്രസ്താവന ഇറക്കിയ ജമാഅത്തെ ഇസ്ലാമിയുടെ തമിഴ് വെർഷനായ തമിഴ്നാട് തൗഹീദ് ജമാഅത്ത് അഥവാ TNTJയുടെ നേതാവ് കുരുക്കിലായിരിക്കുകയാണ്. ഹിജാബ് വിവാദത്തിൽ അഹിതമായ വിധി പറയുന്ന ജഡ്ജിയോ ജഡ്ജിമാരോ കൊല്ലപ്പെടുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ തങ്ങളുടെ സംഘടനയായ തമിഴ്നാട് തൗഹീദ് ജമാഅത്ത് അഥവാ TNTJ അതിന് ഉത്തരവാദിയല്ല എന്നാണ് സംഘടനയുടെ നേതാവും TNTJയുടെ ഓഡിറ്റ് കമ്മിറ്റി അംഗവുമായ കോവൈ റഹ്മത്തുള്ള ഭീഷണി ഉയർത്തിയത്. ഈ ഭീഷണി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ വൈറലായി മാറിയിരിക്കുകയാണ്. അതോടുകൂടി തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സന്ദേശം, ഇത്തരത്തിലുള്ള ഭീഷണി സന്ദേശം വൈറലായി മാറിയതോടുകൂടി ഇപ്പോൾ സുപ്രീംകോടതി ജഡ്ജിമാർക്കെതിരെ വധഭീഷണി ഉയർത്തിയെന്ന പരാതി ഉയർത്തിക്കൊണ്ട് ഡൽഹിയിലെ സുപ്രീംകോടതി അഭിഭാഷകൻ ബി രാമസ്വാമി ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ റഹ്മത്തുള്ളക്കെതിരെ, കോവൈ റഹ്മത്തുള്ള എന്ന TNTJ നേതാവിനെതിരെ ഇപ്പോൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നതായിട്ടാണ് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം. സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പങ്കുവയ്ക്കപ്പെടുന്ന റഹ്മത്തുള്ളയുടെ വീഡിയോ ക്ലിപ്പിംഗുകളും പ്രസംഗവും അമ്പരപ്പുളവാക്കിയെന്നും അഡ്വക്കേറ്റ് ബി രാമസ്വാമി പറയുന്നു. ഹിജാബ് വിധിയുടെ പേരിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെയും സുപ്രീംകോടതിയുടെയും ജഡ്ജിമാരെ ഒരു സാധാരണ ചെറുപ്പക്കാരൻ വെല്ലുവിളിക്കുന്നത് ദുഃഖകരമാണെന്നും രാമസ്വാമി അഭിപ്രായപ്പെട്ടു. ഏത് രീതിയിലുള്ള കൊലപാതകത്തിനും തമിഴ്നാട്ടിലെ പൊതുജനങ്ങളും യുവാക്കളും തയ്യാറായിരിക്കണമെന്നും റഹ്മത്തുള്ള പറയുന്നു. ബീഹാറിലെ ഒരു ജഡ്ജി പ്രഭാത സവാരിക്കിടെ കൊല്ലപ്പെട്ട സംഭവവും റഹ്മത്തുള്ള സൂചിപ്പിക്കുന്നുണ്ട്. വാഹനാപകടം എന്ന് തോന്നിപ്പിക്കുന്ന അപകടത്തിന് പിന്നിൽ ഗുണ്ടകളാണെന്നും സൂചനയുണ്ട്. ഇതുവഴി റഹ്മത്തുള്ള ജഡ്ജിമാരെ ഏത് രീതിയിലായാലും കൊല ചെയ്യുന്നതിനുള്ള ആശയവും പ്രകോപനവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ രാമസ്വാമി ഇദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇദ്ദേഹം ഈ സന്ദേശത്തിൽ വളരെയധികം വ്യക്തമാക്കുന്നത് യുവാക്കളോട് ജയിലിൽ പോകുന്നതടക്കമുള്ള ഏത് പ്രത്യാഘാതത്തിനും തയ്യാറാകണമെന്നും ഈ ഇദ്ദേഹത്തിൻ്റെ ഭീഷണിയോടൊപ്പം തന്നെ ഇദ്ദേഹം ഒരു മുന്നറിയിപ്പായി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹിജാബിന് വേണ്ടി ജയിലിൽ പോകാൻ തയ്യാറാണെന്നും ഇയാൾ സ്വയം പറയുന്നുമുണ്ട്. ഈ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിൽ ഇത്തരം രീതികൾ നിയന്ത്രണമില്ലാതെ തുടർന്നാൽ ഇത് ഒരു പ്രവണതയായി മാറുമെന്നും നിഷ്കളങ്കരായ യുവാക്കൾ കൊലപാതകത്തിനും കുറ്റകൃത്യങ്ങൾക്കും ഭീഷണിപ്പെടുത്തലിനും ഉപയോഗിക്കപ്പെടുമെന്നും അഡ്വക്കേറ്റ് രാമസ്വാമി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുപോലെ റഹ്മത്തുള്ളയെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നും രാമസ്വാമി ശക്തമായി തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നുണ്ട്. മധുരൈ ഗോരിപാളയത്തിൽ March 17 നടന്ന TNJ യോഗത്തിൽ കർണാടക ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ റഹ്മത്തുള്ള ഭീഷണി സ്വരത്തിൽ സംസാരിച്ചതായി കോയമ്പത്തൂരിലെ അഭിഭാഷകൻ K. വിജയകുമാറും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇയാളെ ദേശീയ സുരക്ഷാ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാൻ അഡ്വക്കേറ്റ് K. വിജയകുമാർ പോലീസിനോടും ഇപ്പോൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഹിജാബ് വിധിക്കെതിരെ ചെന്നൈയിലെ ന്യൂ കോളേജ് വിദ്യാർത്ഥികൾ പ്രകടനം നടത്തിയിരുന്നു. TNTJ നിരോധിക്കണമെന്നും ഇവരുടെ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നവരെയും റഹ്മത്തുള്ളയും അറസ്റ്റ് ചെയ്യണമെന്നും BJP വക്താവ് നാരായൺ തിരുപ്പതിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2015 നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൻ്റെ പേരിൽ റഹ്മത്തുള്ളക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും വളരെ ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ് റഹ്മത്തുള്ള വളരെ ഭീഷണി സ്വരത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഏത് വെർഷനായാലും, അതിന് തമിഴാകട്ടെ, കന്നഡയാകട്ടെ, തെലുങ്കാകട്ടെ, മലയാളമാകട്ടെ, ഇതിൻ്റെ ഏത് ഭാഷയിൽ ചെന്നാലും എത്രത്തോളം ഇവർ ഭീഷണിയായി സമൂഹത്തിന് മാറുന്നു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക ദ്രോഹികളെ, വിധ്വംസക പ്രവർത്തകരെ, രാഷ്ട്രവിരുദ്ധ ശക്തികളെ ഒന്നടങ്കം മാറ്റി നിർത്തുക തന്നെ വേണം. അതിനുവേണ്ടി ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ഉയരുന്ന ശക്തമായ ഒരു ആവശ്യം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.